കണ്ണൂർ ട്രാവൽ ടെക്ക് ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വെങ്ങരയിലെ നെല്ലിൻ്റെ കലവറ എന്നറിയപ്പെടുന്ന പ്രദേശത്തുള്ള നെല്ലിയില എന്നറിയപ്പെടുന്ന പ്രദേശത്തെ നെല്ല് വിളവെടുക്കുന്നൊരു കാഴ്ചയാണ് നിങ്ങൾക്കായി ഇന്ന് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതിനൊരു വിളവെടുക്കാനുള്ളൊരു യന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ വിളവെടുപ്പ് നടക്കുന്നത്. അതിൻ്റെ വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് കണ്ണൂർ ട്രാവൽ ടെക് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വെൽക്കം ടു കണ്ണൂർ ട്രാവൽ ടെക്. ഞങ്ങളുടെ നാടായ വെങ്ങരയിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യപ്പെടുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു ഏരിയയാണ് ഈ വടക്കേച്ചാൽ എന്ന് പറയുന്ന ഈ പ്രദേശം. നെല്ലിൻ്റെ അറ അല്ലെങ്കിൽ നെല്ലറ എന്നാണ് ഈ പ്രദേശത്തെ മുന്നേ അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴത്തെ ആൾക്കാർ പറഞ്ഞ് നെല്ലറ മാറിയിരുമ്പോൾ നെല്ലിയല എന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത്. എന്തായാലും വെങ്ങര നാട്ടിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി നടക്കുന്ന ഒരു ഏരിയ ഇത് തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും.